ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ മംഗളവാർത്ത കാലത്തിൻ്റെ 4ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് നൽകുന്ന ധ്യാന വിഷയം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് യൗസേപ്പിതാവിന് ഉണ്ടായ മംഗളവാർത്തയുടെ വിവരണമാണ് നാം കാണുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിനുണ്ടായ മംഗളവാർത്തയാണ് വിവരിക്കുന്നതെങ്കിൽ മത്തായി സുവിശേഷകൻ യൗസേപ്പിതാവിനുണ്ടായ മംഗളവാർത്തയാണ് വിവരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ മംഗളവാർത്തയുടെ പ്രത്യേകത വലിയ ഒരു സാക്ഷ്യമാണ് നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ചും ഈ ആധുനിക ലോകത്തിൽ വലിയ സാക്ഷ്യം നൽകുന്നുണ്ട് ഈ വചനഭാഗം. നമുക്കറിയാം, സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടാകുന്നു. അത് ദൈവിക പദ്ധതിയുടെ, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് എല്ലാം സാധ്യമാക്കുന്നവനായ തമ്പുരാൻ അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കണ്ടത്. എന്നാൽ അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അസാധ്യ മേഖലയെ വെളിപ്പെടുത്തുന്ന മാതിരി ഇവിടെ പുരുഷൻ അറിയാതെ സ്ത്രീ ആകാൻ പോകുന്നു എന്ന മംഗളവാർത്ത, അത് ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മംഗളകരമായ വാർത്തയായിട്ട് ആദ്യം തോന്നുന്നില്ല എങ്കിൽ കൂടെയും അത് ലോകത്തിന് മുഴുവനും ഒരു വലിയ മംഗളവാർത്തയായി മാറുകയാണ്. 18-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. എന്ന് പറഞ്ഞാൽ, യഹൂദ പാരമ്പര്യമനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞത് എന്നതുപോലെ തന്നെ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ വിവാഹത്തിൻ്റെ ആ ഒരു ഒരുക്കത്തിനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ 2 കുടുംബങ്ങളിൽ താമസിക്കുന്നുണ്ട് എങ്കിൽ കൂടെയും വിവാഹം കഴിഞ്ഞ മാതിരിയുള്ള ചിന്തകളായിരുന്നു അല്ലെങ്കിൽ കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയാണ് അവരെ സഹവസിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ മറിയം ഗർഭിണിയായി കാണപ്പെട്ടു എന്ന് പറയുന്നത്. ഇവിടെ അസംഭവ്യമായ ഒരു കാര്യം സംഭവിക്കുകയാണ് മാനുഷിക ബുദ്ധിയിൽ. മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, മാനുഷികമായി ചിന്തിക്കുമ്പോൾ അസംഭവ്യമായ കാര്യം. എന്നാൽ അവിടെയും ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന വലിയ ഒരു ചിന്ത ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്, സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൽ എന്നതുപോലെ. നമ്മുടെ പ്രിയമുള്ളവരെ, ഈ വചനം നമുക്ക് നൽകുന്നത് എല്ലാം സാധ്യമാക്കുന്നവനായ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. മനുഷ്യനിൽ ആശ്രയിക്കാൻ പാടില്ല, ദൈവത്തിൽ ആശ്രയിക്കണം. ഇനി 19-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ വാക്യമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ആധുനിക ലോകത്തിൽ വളരെ പ്രസക്തമായ ഒരു ചിന്ത നമുക്ക് നൽകുന്നത്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാൻ. ജോസഫിന് 2 വിശേഷണങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന്, അദ്ദേഹം നീതിമാനായിരുന്നു. എന്താണ് നീതിമാൻ എന്ന് പറഞ്ഞാൽ? നീതിമാൻ എന്ന് പറഞ്ഞാൽ ദൈവപ്രമാണങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് അണുവിട വ്യതിചലിക്കാതെ അതെപ്പോഴും അനുസരിക്കുവാൻ
പ്രതിജ്ഞാബദ്ധമായ ഒരു ജീവിത ശൈലിയാണ്. സദാചാര നിഷ്ഠയുള്ളവൻ, നിയമം പാലിക്കുന്നവൻ, ദൈവ ഭയമുള്ളവൻ എന്നിങ്ങനെയൊക്കെ നമുക്ക് നീതിമാൻ എന്ന ആ ഒരു സംജ്ഞയിൽ അർത്ഥം കണ്ടെത്താൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ജോസഫ് നീതിമാനായിരുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പരിപൂർണമായും അനുസരിച്ച വ്യക്തിയായിരുന്നു. അങ്ങനെയാണ് ജോസഫ് നീതിമാൻ എന്ന് വിളിക്കപ്പെടുന്നത്. ഇനിയും രണ്ടാമത് പറയുന്നത് എന്താണ്? അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായികയാലും രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അതെ, സ്വന്തം സഹധർമ്മിണിയെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഭർത്താവാകാൻ പോകുന്ന വ്യക്തി, അയാളുടെ നീതിബോധം എത്രമാത്രം ശ്രേഷ്ഠമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ജോസഫ് അത്രമാത്രം തൻ്റെ പ്രിയ പത്നിയാകാൻ പോകുന്ന ഈ ചെറുപ്പക്കാരിയെ ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാതെ പോയത്. എന്നിരുന്നാലും സമൂഹത്തിൻ്റെ നിയമത്തിന് അവൻ വിധേയനാകുവാൻ തന്നെ തീരുമാനിക്കുകയാണ്. കാരണം അവൾ അപമാനിതയാക്കപ്പെട്ട് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ശിക്ഷയുടെ ഗൗരവം ജോസഫിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ്, കാരണം എന്താണ്, വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞതുപോലെ ആയതുകൊണ്ട് അവൾ വ്യഭിചാരിണി എന്ന് വിളിക്കപ്പെടും, ഭർത്താവ് അറിയാതെ ഗർഭിണിയായി കാണപ്പെട്ടാൽ. അങ്ങനെ വരുമ്പോൾ അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം, അതാണ് നിയമം. അപ്പോൾ അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആധുനിക ലോകത്തിൽ നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാലം, ഒരു ചിന്തയാണിത്. ഈ ആധുനിക ലോകത്തിൽ വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു വചനമാണിത്. കാരണം ഈ ആധുനിക ലോകത്തിൽ എത്രമാത്രം കുടുംബങ്ങൾ, ബന്ധങ്ങൾ വേർപെടുത്തി വിവാഹമോചനം നേടി കുടുംബത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നു. നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ പോലും സഹനശക്തിയില്ലാതെ ഭാര്യാഭർത്തൃബന്ധം ഉപേക്ഷിച്ച് നിയമം മൂലം വേർപെടുത്തി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ട്. അവിടെയൊക്കെയാണ് ജോസഫ് വലിയൊരു പാഠമാകുന്നത്, വലിയൊരു മാതൃകയാകുന്നത്. നിസ്സാര കാര്യങ്ങളല്ല, ഗൗരവമുള്ള കാര്യമാണെങ്കിൽ പോലും ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന വലിയ ഒരു ചിന്ത ഇവിടെ ജോസഫ് നൽകുന്നുണ്ട്. രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ ഉപേക്ഷിച്ചു എന്നല്ല അർത്ഥം, മറിച്ച് ദൈവകൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെങ്കിലും ദൈവം സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ അവളെ സ്വീകരിക്കുന്ന ജോസഫിനെയാണ് നമ്മൾ വചനത്തിൽ കാണുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇതെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിക്കൊള്ളട്ടെ, സംശയ രോഗങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, ഏതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ കർത്താവിൻ്റെ ഹിതമനുസരിച്ച് തനിക്ക് ഏൽപ്പിക്കപ്പെട്ട പങ്കാളിയെ പിരിയാതെ ജീവിക്കുവാൻ, ദൈവിക കൽപ്പനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ഓരോ ഭാര്യയും ഭർത്താവും പ്രതിജ്ഞാബദ്ധരാണ്. കാരണം ദൈവത്തിൻ്റെ മുമ്പിലാണ് ഉടമ്പടി എടുക്കുന്നത്. അത് മരണം വരെ നിലനിൽക്കേണ്ട ഒരു ഉടമ്പടിയാണ്. ദാമ്പത്യ ബന്ധം എത്രമാത്രം പരിശുദ്ധമാണ്, അത് ദൈവം കൂട്ടിച്ചേർക്കുന്നതാണ്, മനുഷ്യൻ കൂട്ടിച്ചേർക്കുന്നതല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജോസഫിൻ്റെ ജീവിത മാതൃക എത്രയോ ശ്രേഷ്ഠമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇതുപോലെയൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ അകപ്പാടെ പതറിപ്പോകും. പക്ഷെ ആരെങ്കിലും ജോസഫിനെ പോലെ ഒരു നിമിഷം ദൈവപദ്ധതി എന്താണ്, എന്നെ സംബന്ധിച്ച ഈ വിവാഹബന്ധവുമായി ബന്ധപ്പെട്ട ദൈവിക പദ്ധതി എന്താണ് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ടല്ലേ പല കുടുംബങ്ങളും തകർന്നു പോകുന്നത്, ബന്ധങ്ങൾ വേർപെടുത്താൻ ആഗ്രഹിക്കുന്നത്, ബന്ധങ്ങൾ മുറിഞ്ഞ് വീടുകളിൽ താമസിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ജോസഫിൻ്റെ ജീവിത മാതൃക സ്വീകരിക്കുവാൻ നമുക്ക് തയ്യാറാകാം. പ്രത്യേകിച്ചും ആധുനിക ലോകത്തിലെ ദമ്പതിമാർക്കൊക്കെ ആ ജോസഫിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങളുടെ ദൃഢത വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. 24-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. ജോസഫ് എന്താണ് ചെയ്യുന്നത്? ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പന അനുസരിക്കുന്ന ജോസഫിൻ്റെ ചിത്രമാണ് അവിടെ കാണുന്നത്. ദൂതൻ കൽപ്പിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചു. അവൻ എന്തു ചെയ്തു? അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. അവൾ ഗർഭിണിയായി കാണപ്പെട്ടു, വ്യഭിചാരിണിയാണെന്ന് ലോകം കുറ്റപ്പെടുത്തും. അതുകൊണ്ട് അവളെ ഉപേക്ഷിച്ചാകുവാൻ തീരുമാനിച്ചോ? ഇല്ല. അങ്ങനെ
രഹസ്യമായി ഉപേക്ഷിക്കാൻ ആദ്യം തീരുമാനമെടുത്തെങ്കിലും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് അവളെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണ്. എത്രയോ ശ്രേഷ്ഠമായ ജീവിത മാതൃകയാണ് യോസേപ്പ് പിതാവ് നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ തിരുപ്പിറവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ തിരുപ്പിറവി നമ്മൾ ജീവിതത്തിൽ ആചരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്ക് തിരിയാം. എത്രമാത്രം പവിത്രമായിട്ടും പൂജ്യമായിട്ടും പരിശുദ്ധമായിട്ടും നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ നോക്കിക്കാണുന്നുണ്ട്. നിസ്സാര പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ, ദമ്പതിമാർ തമ്മിലുണ്ടാകുമ്പോൾ, മാതാപിതാക്കൾ മക്കൾ തമ്മിലുണ്ടാകുമ്പോൾ, കുടുംബങ്ങളിൽ വഴക്കും വയ്യാവേലിയുമായിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിലേക്ക് മുട്ടുമടക്കി നമ്മളൊന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ ഹിതം എന്താണ് എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ എന്ന് ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ചിന്തിക്കണമെന്ന് യോസേപ്പ് നമുക്ക് വലിയ മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് കുടുംബങ്ങൾ ദൈവം സ്ഥാപിച്ചതാണെങ്കിൽ അത് തകരുവാൻ പാടില്ല. എന്തു പ്രശ്നവും ഉണ്ടായിക്കൊള്ളട്ടെ, ദൈവസന്നിധിയിൽ അതിനൊക്കെ പരിഹാരമുണ്ട്. മനുഷ്യൻ്റെ മുമ്പിൽ പരിഹാരമില്ലാത്ത ഒരുപാട് മേഖലകളും ദൈവസന്നിധിയിൽ പരിഹാരമുള്ളതാണ്. അതുകൊണ്ട് എല്ലാം പരിഹരിക്കുന്നവനായ തമ്പുരാൻ്റെ മുമ്പിലേക്ക് തിരിയാം. അവിടുത്തെ സന്നിധിയിൽ മുട്ടുമടക്കാം. നമ്മുടെ ഹൃദയങ്ങൾ തുറന്നു വയ്ക്കാം. ഭാരങ്ങളെല്ലാം ലഘൂകരിക്കുന്നവനായ തമ്പുരാൻ്റെ മുമ്പിൽ എല്ലാ ഭാരങ്ങളും വേദനകളും നൊമ്പരങ്ങളും ഇറക്കി വയ്ക്കാം. അവിടുത്തെ കുരിശിൽ ആശ്രയിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ആ ആശ്വാസത്തിൽ നമുക്ക് വളരാൻ പരിശ്രമിക്കാം. അങ്ങനെ കുടുംബങ്ങൾ തകരാതിരിക്കുവാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും എടുത്ത് യോസേപ്പിനെ പോലെ നീതിബോധത്തോടുകൂടി ആരെയും അപമാനിക്കാൻ ഇഷ്ടമില്ലാതെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ദൈവസന്നിധിയിൽ എല്ലാവരെയും സ്വീകരിക്കുന്ന മനോഭാവത്തോട് വളരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യോസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.